നമസ്കാരം. മലയാളം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ യാത്ര ഇലവിഴാപ്പൂഞ്ചിറയിലേക്കാണ്. ഇലവിഴാപ്പൂഞ്ചിറയുടെ അടിവാരത്ത് തന്നെ DTPC സന്ദർശകർക്ക് ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ അടിവാരത്തായി ചെറിയ കടകൾ വെള്ളവും മറ്റും ലഭ്യമാക്കാൻ പാകത്തിലുണ്ട്. ഇവിടുന്ന് അങ്ങോട്ടാണ് മലകയറ്റം ആരംഭിക്കുക. മുൻപ് ഒരു വട്ടം യാത്ര പകുതിയിലാക്കി തിരികെ മടങ്ങിയതായിരുന്നു. കോട്ടയം ജില്ലയിലെ തന്നെ പ്രശസ്തമായ ടൂറിസ്റ്റ് കേന്ദ്രമായ ഇല്ലിക്കൽക്കല്ല് സന്ദർശിച്ച ശേഷം ഇലവിഴാപ്പൂഞ്ചിറയിലേക്കുള്ള യാത്രയിലാണ് തിരികെ പോകേണ്ടി വന്നത്. അന്ന് ഇലവിഴാപ്പൂഞ്ചിറയിലേക്കുള്ള റോഡ് വളരെ മോശവും യാത്ര ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടും ആയിരുന്നു. കൂടാതെ കാലാവസ്ഥയും മോശമായതിനെ തുടർന്നായിരുന്നു മടക്കം. എന്നാൽ ഇന്ന് ഇലവിഴാപ്പൂഞ്ചിറയിലേക്കുള്ള റോഡ് അതിമനോഹരമായി പണിതീർത്തിട്ടുണ്ട്. മലമുകളിലേക്ക് നടന്നു കയറിയാൽ മാത്രമേ നമുക്ക് ഈ പ്രദേശത്തിൻ്റെ ഭംഗി പൂർണ്ണമായും ആസ്വദിക്കാൻ സാധിക്കുകയുള്ളൂ. വാഹനത്തിലെത്തിയാലും അല്പദൂരം മാത്രമേ സഞ്ചരിക്കാൻ സാധിക്കൂ. പിന്നെയും നടന്നു തന്നെ പോകേണ്ടി വരും. മല കയറുന്നതിൻ്റെ ഇരുവശങ്ങളിലും നോക്കത്താ ദൂരത്തോളം പച്ച വിരിച്ചതുപോലുള്ള മലനിരകൾ കാണുവാൻ സാധിക്കും. വേനൽക്കാലമായാൽ ഈ പച്ചപ്പൊന്നും കാണാൻ സാധിക്കില്ല. മഴ പെയ്തു തുടങ്ങുമ്പോഴേക്കുമാണ് ഇവിടെ പച്ചപ്പ് തുടങ്ങുന്നത്. സീസൺ ആയിക്കഴിഞ്ഞാൽ ധാരാളം പേരാണ് ഇവിടം സന്ദർശിക്കാനായി എത്തിച്ചേരുന്നത്. മലനിരയുടെ മുകളിലേക്ക് എത്താൻ അധികം പ്രയാസപ്പെടേണ്ട കാര്യമൊന്നുമില്ല. കയറ്റങ്ങളുണ്ടെങ്കിലും ഒരുപാട് വലിയതും കുത്തനെയുള്ളതുമായ കയറ്റങ്ങളൊന്നുമില്ല. സാമാന്യമുള്ള ഏതൊരാൾക്കും വളരെ ലാഘവത്തോടെ ഹിൽ സ്റ്റേഷന് മുകളിൽ എത്തിച്ചേരാവുന്നതേയുള്ളൂ. ഏതൊരു സഞ്ചാരിയെയും വിസ്മയിപ്പിക്കുന്ന സ്വപ്നഭൂമിയാണ് ഇലവിഴാപ്പൂഞ്ചിറ. കോട്ടയം, ഇടുക്കി ജില്ലകളുടെ അതിർത്തിയിൽ ആണ് ഈ മലനിരകൾ സ്ഥിതി ചെയ്യുന്നത്. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം 3200 അടി ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. മാങ്കുന്ന്, കൊടയത്തൂർ, തോണിപ്പാറ എന്നീ 3 മോഹിപ്പിക്കുന്ന കുന്നുകൾക്കിടയിലാണ് ഇലവിഴാപ്പൂഞ്ചിറ സ്ഥിതി ചെയ്യുന്നത്. വെയിലത്ത് മല കയറുമ്പോൾ മൂടൽമഞ്ഞ് വന്നു മൂടും. ആകാശവും ഭൂമിയും ഒന്നാകുന്ന മനോഹര നിമിഷം ഏതൊരു സഞ്ചാരിക്കും മറക്കാനാവാത്ത അനുഭവമായിരിക്കും. ഇരുവശങ്ങളിലും വളർന്നു നിൽക്കുന്ന പുൽച്ചെടികളുടെ ഇടയിലൂടെ നടക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേക സുഖകരമായ അവസ്ഥയിലാകും ആരും തന്നെ. ചെറിയൊരു ചാറ്റൽ മഴ ഉണ്ടായാൽ പോലും വലിയ തോതിൽ കോടമഞ്ഞുണ്ടാകാം. ഉച്ചനേരം ആയിട്ടുകൂടി ഇവിടെ വെയിലിന് ചൂട് കുറവുള്ളതായിട്ടാണ് ഞങ്ങൾക്ക് അനുഭവപ്പെടുന്നത്. കൂടാതെ ശക്തമായ തണുത്ത കാറ്റും. ഞങ്ങൾ സാവധാനം മലമുകളിലേക്ക് യാത്ര തുടർന്നു. മല കയറുമ്പോൾ തന്നെ കാണാം അടിവാരത്തായി ദീർഘവൃത്താകൃതിയിലുള്ള തടാകം. ഈ തടാകത്തിനും ഈ മലകൾക്കും പറയാനുണ്ട് ചില ഐതിഹ്യങ്ങൾ. പഞ്ചപാണ്ഡവരുടെ വനവാസക്കാലത്ത് അവർ ഇവിടെ ഈ സ്ഥലത്ത് താമസിച്ചിരുന്നതായി പറയപ്പെടുന്നു. ഭീമസേനൻ പാഞ്ചാലിക്കായി ഒരു ചിറ നിർമ്മിച്ചുവെന്നും ഇലവീഴില്ല എന്ന് വിശ്വസിക്കുന്ന ഈ ചിറയുള്ള ഭാഗത്തിന് കാലക്രമത്തിൽ ഇലവിഴാപ്പൂഞ്ചിറ എന്ന പേരായി എന്നും പറയപ്പെടുന്നു. ഈ പ്രദേശത്ത് മരങ്ങൾ പൊതുവെ വളരില്ലെന്ന വിശ്വാസമാണുള്ളത്. അതുകൊണ്ടുതന്നെ തടാകത്തിൽ ഇലകളൊന്നും വീഴില്ലെന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെയാണത്രേ ഈ സ്ഥലത്തിന് ഇലവിഴാപ്പൂഞ്ചിറ എന്ന പേര് ലഭിച്ചത്.
വീണ്ടും കാഴ്ചകൾ കണ്ടുകൊണ്ട് മലയിലൂടെ മുൻപോട്ട് നടക്കുവാൻ തുടങ്ങി. ഈ മലയുടെ മുകളിൽ വെച്ചാണ് ഇലവീഴാപ്പൂഞ്ചിറ എന്ന സിനിമയുടെ പല ഭാഗങ്ങളും ഷൂട്ട് ചെയ്തിരിക്കുന്നത്. സിനിമ ഇറങ്ങിയതോടുകൂടി ഈ സ്ഥലം കൂടുതൽ ഫേമസ് ആകുകയും ധാരാളം ആളുകൾ ഇവിടം സന്ദർശിക്കാൻ എത്തിത്തുടങ്ങുകയും ചെയ്യുന്നുണ്ട്. ഞങ്ങൾ ഈ മലയുടെ ഏറ്റവും മുകൾ ഭാഗത്തായി എത്തി. ഇവിടെ നിന്നുള്ള കാഴ്ച പറഞ്ഞറിയിക്കുന്നതിലും വലുതാണ്. ചുറ്റിലും പച്ചപ്പട്ടു വിരിച്ച മലനിരകൾ നോക്കത്താ ദൂരത്തോളം കിടക്കുന്നു. മലയുടെ അടിവാരത്തായി അങ്ങ് ദൂരെയായി മലങ്കര അണക്കെട്ടും അതിൽ വെള്ളം കയറി കിടക്കുന്ന പ്രദേശങ്ങളും വളരെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കും. മഴക്കാല സമയമായതിനാലാണ് ഈ ഡാമിൽ വെള്ളം നിറഞ്ഞു നിൽക്കുന്നത് കാണാൻ സാധിക്കുന്നത്. വേനൽക്കാലമായാൽ ഈ കാഴ്ച ഉണ്ടാവില്ല. കോട്ടയം ജില്ലയിലെ പ്രശസ്തമായ ഇല്ലിക്കൽക്കല്ല് വിനോദസഞ്ചാര കേന്ദ്രം ഇവിടെ നിന്നാൽ വളരെ വ്യക്തമായി കാണാവുന്നതാണ്. ജൂൺ മുതൽ സെപ്റ്റംബർ വരെ മഴക്കാലമായതിനാൽ സെപ്റ്റംബർ മുതൽ ഫെബ്രുവരി വരെയാണ് ഇലവീഴാപ്പൂഞ്ചിറ സന്ദർശിക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയം. കോട്ടയം ജില്ലയിലെ ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ് ഇലവീഴാപ്പൂഞ്ചിറ. ഇടുക്കി ജില്ലയിലെ തൊടുപുഴയിൽ നിന്നും മൂലമറ്റം ഭാഗത്തേക്ക് സഞ്ചരിച്ച് കാഞ്ഞാർ എന്ന സ്ഥലത്തെത്തി അവിടെ നിന്നും വലത്തോട്ട് 7 കിലോമീറ്റർ സഞ്ചരിച്ചാൽ ഇലവീഴാപ്പൂഞ്ചിറയിലെത്താം. പാലായിൽ നിന്നും ഇലവീഴാപ്പൂഞ്ചിറയിലേക്ക് എത്തിച്ചേരാവുന്നതാണ്. കോട്ടയത്തു നിന്നും 55 കിലോമീറ്റർ അകലെയാണ് ഇലവീഴാപ്പൂഞ്ചിറ. ഇടുക്കി ജില്ലയിലെ തൊടുപുഴയിൽ നിന്നും 20 കിലോമീറ്റർ സഞ്ചരിച്ചാൽ ഇലവീഴാപ്പൂഞ്ചിറയിൽ എത്തിച്ചേരാം.
മലയുടെ അടിവാരത്തുള്ള ഇലവീഴാപ്പൂഞ്ചിറ തടാകത്തിലേക്ക് പോകുന്നത് ഈ വഴിയാണ്. ഈ വഴിയിലൂടെ അല്പദൂരം സഞ്ചരിച്ചാൽ തടാകത്തിൽ എത്തിച്ചേരാവുന്നതാണ്. ഇന്ന് ഈ തടാകം അമൃത് സരോവർ കുടിവെള്ള പദ്ധതിയുടെ ഭാഗമാണ്. ഞങ്ങളുടെ സന്ദർശനം മഴക്കാലമായതിനാലാണ് ഈ തടാകത്തിലേക്ക് വെള്ളം നിറഞ്ഞു നിൽക്കുന്നത്. ശാന്തമായ ഭൂപ്രകൃതിയും ഗ്രാമീണ സൗന്ദര്യവും മലകളുടെ ഘടനയും കോടമഞ്ഞും മഴയും മഴമേഘങ്ങളും കാറ്റും ചേർന്ന് പൂഞ്ചിറയെ എന്നെന്നും മനോഹരമാക്കിക്കൊണ്ടിരിക്കും. സഞ്ചാരികളെ രണ്ടു കൈയും നീട്ടി സ്വീകരിച്ച് ഇലവീഴാപ്പൂഞ്ചിറ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.